2500 വളണ്ടിയേഴ്സ്മാർ ഉള്ളാർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ മദനി തങ്ങളെ പൊരുത്തപ്പെട്ട രൂപത്തിൽ നല്ല ഖിദ്മത്താക്കൊള്ളൂ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ಮತ್ತೆ ಪಂಚವಾರ್ಷಿಕ 420 ವಾರ್ಷಿಕ ಉರುಸು ಕಾರ್ಯಕ್ರಮത്തെ ವೇದಿಕೆ ನಾವೆಲ್ಲರೂ ಇಕ್ಕರೆ ತಿರುಸತ್ತೆ ಉಳ್ಳಾಳ ಜಮಾತರೆ ಸ್ವಯಂ ಸೇವಕರು ಬನ್ನಿ ಎಲ್ಲ ವಾಲಂಟಿಯರ್ಮಾರು ಉಳ್ಳಾಳ ಜಮಾತರೆ ಉರುಸು ಐತು ಬಂಡೆ ಎಲ್ಲ ಆಲ್ಮಾರೆ ಎಲ್ಲ ಅತಿಥಿಮಾರೆ ಸನ್ಮಾನ ಆಕರ್ದು ಅಂಕ ಅತಿಥಿ ಸ್ವೀಕಾರ ಆಕರ್ದು ಉಳ್ಳಾಳ ಜಮಾತ್ ನಗರ ಎಲ್ಲಾರ ಕಟ್ಟೆ ವೈತಿಕರು അതുകൊണ്ട് പിർസത്തെ എല്ലാ സ്വയം സേവകരും നിങ്ങ നല്ല സബറോടുകൂടെ ശാന്തിയോടുകൂടെ നല്ല സഹകരിക്കുന്നു. നിങ്ങളെ സഹകാര ശാന്തി നിങ്ങളെ ഹിദ്മത്ത് ಐತಿಕರೆ ഉള്ളാളത്തെ ഉറൂസു എങ്ങനെയുണ്ട് ಜನತೆ ತೀರ್ಮಾನ ಹಾಕ್ರೆ ರಾಜ್ಯತೆ ಎಲ್ಲ ಆಲ್ಮಾರ್ ತೀರ್ಮಾನ ಹಾಕ್ರೆ ಉಳ್ಳಾಳತೆ ಉರುಸು ಹೆಂಗನೆ ಇರು ಏದ್ ರೂಪದಲ್ಲೇ ಇರುಂಟು ಅದರ ತೀರ್ಮಾನ ಹಾಕ್ರೆ ಆ ಉರುಸು ಹೆಂಗನೆ ಹಾಕ್ರಂಟು ಅದು ನಿಗಳ ಕೈಲುಳ್ಳಿ ಪ್ರೀಸತೆ ಎಲ್ಲ ವಾಲಂಟಿಯರ್മാര് നല്ല സബറോട് കൂടെ ഇത് കർണാടക രാജ്യത്തിൽ വലിയ ഫസ്റ്റ് ഉറുസ് ಐತಿಕರೆ ഇത്ര വലിയ ഉറുസ് കർണാടക രാജ്യത്തിൽ ഓടോ ആവില്ല നിങ്ങൾ നല്ലൊരു സഹಕಾರ ಹಾಕೋರು ನಂಗೆ 22ാമത്തെ ഉറുസു 22ാമത്തെ പഞ്ചവാർഷിക ഉറുസു 105 വർഷം കഴിഞ്ഞ് 106ാമത്തെ വർഷം നടന്നുകൊണ്ടുള്ളത് 432 വർഷം ಐತಿಕರೆ ഈ ഉറുസ് ഞങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തുപാടി തന്ന ഞങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് അല്ലാഹു തആല ആഫിയത്ത് ദീർഘ ആയുസ്സ് തന്ന് ഞങ്ങൾ അത് കൈത് അല്ലാഹുക്ക് ഫസ്റ്റ് ഞങ്ങൾ എന്താക്കുന്നു ശുക്ർ ചെയ്യണം. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘ ആയുസ്സ് തരട്ടെ. ഈ ഉറൂസ് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ ഉസാക്കാണ്ട് നല്ല നല്ല ഉറൂസുకు എത്തുപാട്ടോ ഖിദ്മത്ത് എടുക്കൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ನನ್ನ ಬರ್ಕತ್ಲಿಕ್ಕೆ ಬಾಟ್ರೆ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವ ರಹಮತುಲ್ಲಾಹ್. ಉಪಾಧ್ಯಕ್ಷರು ಜನರು ಬಂಕ ನಿಮಗೆ ಚಲೋ ಇಷ್ಟಪಟ್ಟರು ನಿಕ್ಕರು. अस्सलामु अलैकुम व रहमतुल्लाह. अल्हम्दुलिल्लाहि रब्बिल आलमीन वस्सलातु वस्सलामु अला अशറഫിൽ മുർസലീൻ. ഇന്ന് ഈ വേദിക്കൽ വെച്ചിട്ട് ഞങ്ങളെ അധ്യക്ഷരും നാനും നിന്റെ പൽക്കവരുടെ ഉദ്ദേശ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് 24 താരീഖ് ഇന്ന് അസർ നിസ്കരിച്ചിട്ട് തങ്ങളെ ദുആവും ദിക്ർ മജ്ലിസോടെ തുടങ്ങിയ ഈ കാര്യക്രಮ മേ 18 താരീഖ് തോಲು 25 നാൾ സുദീർഘമായിട്ട് കാര്യക്രಮ നടക്കൊണ്ടുകൊണ്ടു. ഈ കാര്യക്രമത്തിക്ക് ഈ 25 നാളില് ഓരോ നാളിലും 50,000 പിടിച്ചിട്ട് 70,000 സിയാറത്തിക്ക് ಬಂದ ഭക്താദിമാർ ലാസ്റ്റത്തെ അന്നദാന കാര്യക്രമത്തിക്ക് 4.5 ലക്ഷം പിടിച്ചിട്ട് 5 ലക്ഷത്തോളം ಬಂದ ഭക്താദിമാര് ഇങ്ങനെ എല്ലാരും നിയന്ത്രണ ആക്കരെ ഞങ്ങളെ രാജ്യത്തെ 2,000 ಬಂದ വാലണ്ടിയർമാർ നിങ്ങൾക്കൊരു വലിയ ഹാജിമിങ്ങ നേര് ചൊല്ലണോണ്ട് കണ്ടിരുത്തെങ്കിൽ അധ്യക്ഷര ഉപാധ്യക്ഷര ഞങ്ങൾ എന്തു അല്ല ഈ 25 ലക്ഷം ആളുമാരെ സുധാരണ ആക്കരെ ಕಂಟ್ರೋಲ್ ಹಾಕರೆ ನಿಯಂತ್ರಣ ಹಾಕರೆ 2,000 ಬಂಡೆ ഞങ്ങളെ രാജ്യത്തെ വാലണ്ടിയർമാർ ಅಂಕೆ ഓരോ ಮೊಹಲ್ಲത്തുൽ മുല്ലേ ജണ്ടര പോലെ 40 ലീഡർമാർ ഈ 40 ലീഡർമാർക്കും 2,000 വാലണ്ടിയർമാർക്കും മാഷാ അല്ലാഹ് ഉള്ളാളത്തെ 5 കറിയത്തെ 5 കമാൻഡർ ക്യാപ്റ്റന്മാർ ഇങ്ങൈത്തിക്കരെ ഈ 25 നാളിലും ഞങ്ങളെ രാജ്യത്തേക്ക് ಬಂದ 25 ലക്ഷത്തോളുള്ള സിയാറത്തിക്ക് ಬಂದ ഭക്താദിമാരെ ಕಂಟ್ರೋಲ್ ಹಾಕರಂಗ. അപ്പൊ മാഷാ അല്ലാഹ് അധ്യക്ഷർ ചൊന്തു നല്ല സബൂർ വേണു താഴ്മ വേണു. കാരണം എന്തിനെ ചൊന്നെങ്കിൽ ഞങ്ങളെ രാജ്യത്തേക്ക് ಬಂದ ഭക്താദിമാര് അങ്ങ കേവല ഉള്ളാളത്തങ്ങ മാത്രമല്ല കർണാടകത്തങ്ങ മാത്രമല്ല കേരളത്തങ്ങ മാത്രമല്ല ഇടീ ദേശ വിദേശത്തെ ആൾമാരൈത്തിക്കരെ ഞങ്ങളെ ഈ ഹദറത്തിക്ക് ಬಂದೆ ആ ബറുമ്പത്തുകോ അങ്ങനെ അതിഥിയായിട്ട് കണ്ടിട്ട് അങ്ങനെ സ്വീകരിക്കൊണ്ടുകൊള്ളെ വിശാല മനസ്സ്
ಸಬುರು ನಲ್ಲ ಪಲ್ಕ ನಂಗಲ ಮುಟ್ಟ ಬ್ಯಾನುಂಟು ಜೊಂತು ಕೇಟುಗೊಳ್ರ ಅಲ್ಲಾಹು ಮೇ ಪೂನಿಟ್ಟು ತೋಲು ನಂಗ ಆಕರೆ ಹಿದಮತ್ അതുപോലെ ഞങ്ങളെ 5 ക്യാപ്റ്റന്മാർ ആക്കറെ ഹിദ്മത്ത് അല്ലാഹു കബൂലാക്കട്ടെ അല്ലാഹു കബൂലാക്കട്ടെ അല്ലാഹു കബൂലാക്കട്ടെ ഞങ്ങൾക്ക് സർവ ശക്തിയും ആഫിയത്തും തന്ന് അല്ലാഹു അനുഗ്രഹിക്കട്ടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ದರ್ಗಾದ ಸೆಕ್ರೆಟರಿ ಆಯ ಶಿಹಾಬ್ ಉಸ್ತಾದ್ ಜಂಡ ಬಲ್ಕ ಅವರೇ ಕೇಳಿಕೊಳ್ಳು. ദർഗാ അധ്യക്ഷരും അതേപോലെ ഉപാധ്യക്ഷരും നിങ്ങളെ വോളണ്ടിയേഴ്സ് ലീഡേഴ്സ്മാർ 5 ക്യാപ്റ്റന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം കൊണ്ട് 435 ഞങ്ങളെ ഉള്ളാള ഉറൂസ് 22 പഞ്ചവാർഷിക ഉറൂസിലെ വിക്തിക്തമായ ഉദ്ഘാടന ഉണ്ടായി. ഈ ഉറൂസ് പണ്ട് 25 ലാഖ് തീർത്ഥാടകന്മാർ സിയാറത്ത് കൊണ്ട് എല്ലാ ആൾമാരെ കൺട്രോൾ ആക്കുന്ന കപ്പാസിറ്റിയും അതിന് ജവാബ്ദാരിയും ഉള്ളത് ഈ വളണ്ടിയേഴ്സ്മാർ 2500 വളണ്ടിയേഴ്സ്മാർ മേലെത്തിക്കറ്. ആ വളണ്ടിയേഴ്സ്മാരെ നേതാക്കന്മാരെ എത്തിക്കറ്, ക്യാപ്റ്റന്മാരെ എത്തിക്കറ്. 5 കറിയത്തെ 8 ക്യാപ്റ്റന്മാർ പോലെ 40 ക്യാപ്റ്റന്മാർ അങ്ങനെ എല്ലാവരും ഹെഡ് എത്തിക്കറ് 5 ക്യാപ്റ്റന്മാർ. ഈ ക്യാപ്റ്റന്മാരെ നിയന്ത്രണത്തിൽ ഈ 2500 വളണ്ടിയേഴ്സ്മാർ ഉള്ളാറ്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ മദനി തങ്ങളെ പൊരുത്തപ്പെട്ട രൂപത്തിൽ നല്ല ഖിദ്മത്താക്കൊള്ളു അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ക്യാപ്റ്റന്മാരെ നിർദ്ദേശ അങ്ങനെ സൂചന അങ്ങനെ ആദേശ ഓർഡർ പാലന ആക്കി തയ്ത്തിക്കണു എല്ലാ വളണ്ടിയേഴ്സ്മാരും പോണത് ഒരു രൂപത്തിലും അർസമണ്ടമാ വേറെന്ത് രൂപത്തിലുള്ള ഒരു പെരുമാറ്റം ഞങ്ങളൊന്നും ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഉണ്ടാവും തീര. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഖിദ്മത്താക്കൊള്ളുക. നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്കും അതേപോലെ ഉറൂസ് വേണത്ത് ഖിദ്മത്താക്കുന്ന എല്ലാ ആൾമാർക്കും അള്ളാഹു ഈ ദുനിയാവിലും ആഖിറത്തിലും വിജയം കൊടുക്കട്ടെ. അങ്ങനെ എല്ലാ ഹലാലായ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ഞങ്ങൾ എല്ലാവരും അള്ളാഹു ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.